നൂറിൻ നിറവിൽ ചെറുന്നിയൂർ. പ്രിയമുള്ളവരെ, ഗ്ലോബൽ മലയാളി സംഘടനയായ SOCയുടെ നൂറിൻ നിറവ് എന്ന സ്വപ്നതുല്യമായ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതിനായി ആദ്യം തിരഞ്ഞെടുത്തിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും വർക്കല താലൂക്കിലെ ചെറുന്നിയൂർ പഞ്ചായത്തിനെയാണ് എന്ന വിവരം നിങ്ങളേവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. പഞ്ചായത്തിലെ പൗരന്മാർ ഓരോ മാസവും നൽകുന്ന 100 രൂപ കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയിലൂടെ വികസന പ്രവർത്തനങ്ങൾ നടത്തി ഗ്രാമത്തിൻ്റെ മുഖഛായ തന്നെ മാറ്റുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. മാറ്റങ്ങൾ വരുത്തുവാൻ മാറി നിൽക്കുകയല്ല, മുന്നിട്ടിറങ്ങുകയാണ് വേണ്ടത്. നൂറിൻ നിറവിൽ ചെറുന്നിയൂർ. ജീവകാരുണ്യ സേവന രംഗത്ത് നിസ്തുലമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന SOCയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പ്രസ്തുത പദ്ധതിയിൽ അണിചേരുവാൻ എല്ലാ സുമനസ്സുകളോടും സ്നേഹബുദ്ധിയ അഭ്യർത്ഥിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. മൊബൈൽ നമ്പർ 8136971344. വാട്സപ്പ് നമ്പർ 9995354810. നൂറിൻ നിറവിൽ ചെറുന്നിയൂർ. കുട്ടനാടിൻ